കർത്താവിൻ്റെ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. തിരുവചനം ശ്രവിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവനാമത്തിൽ വന്ദനം. ഒരു ചെറിയ ചിന്ത ഇന്ന് ദൈവജനവുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ഒരു വാക്യം യെശയ്യാവിൻ്റെ പുസ്തകം 49 അധ്യായത്തിൻ്റെ 4 വാക്യം വായിക്കുന്നു. ഞാൻ വെറുതെ അധ്വാനിച്ചു, എൻ്റെ ശക്തിയെ വ്യർത്ഥമായും നിഷ്ഫലമായും ചെലവഴിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. എങ്കിലും എൻ്റെ ന്യായം യഹോവയുടെ പക്കലും എൻ്റെ പ്രതിഫലം എൻ്റെ ദൈവത്തിൻ്റെ പക്കലും ഇരിക്കുന്നു. മാനവരാശി മുഴുവനും ഒരു വല്ലാത്ത പ്രതിസന്ധിയിലൂടെ COVID-19 എന്ന മഹാമാരിയുടെ പ്രതിസന്ധി അനുഭവിക്കുമ്പോൾ എല്ലാ മണ്ഡലങ്ങളിലും മനുഷ്യൻ വല്ലാതെ ജീവിതം ദുസ്സഹമായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരിടത്തും എത്താതെ മനുഷ്യൻ ജീവിതത്തിന് വേണ്ടി ചക്രശ്വാസം വലിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് മനുഷ്യ ജീവിതം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ആരോട് ചോദിച്ചാലും ഒത്തിരി പേരും പറയുന്നൊരു വാക്ക്, ജീവിതത്തിനൊരു ഇൻട്രസ്റ്റ് ഇല്ല, ജീവിക്കാൻ ഒരു താല്പര്യമില്ല, എന്നും ടെൻഷനാണ്, എപ്പോഴും ആകുല ചിന്തകളാണ്, നാളെ എന്ത് സംഭവിക്കും, പിന്നിട്ട വർഷങ്ങളെയൊക്കെ ഓർത്ത് ജീവിതം ഒരിടത്തും എത്തിയിട്ടില്ലല്ലോ, ജീവിതത്തിലൊന്നും നേടാൻ കഴിഞ്ഞില്ലല്ലോ, ജീവിതം ഒരു പാഴ്വേലയായി പോയല്ലോ എന്നൊക്കെ ചിന്തിച്ച് ജീവിതത്തെ കുറിച്ച് ഭാരപ്പെട്ട് പ്രയാസപ്പെട്ട് സ്തോത്രം ഇരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സമയനഷ്ടം, ആരോഗ്യനഷ്ടം, പണനഷ്ടം, സ്തോത്രം എല്ലാം നഷ്ടമായിരിക്കുന്ന അനുഭവങ്ങൾ. കുറച്ചുപേര് ജീവിച്ച് കൊതി തീർക്കുമ്പോൾ അധികം ആളുകളും ജീവിക്കുവാൻ, ഒരറ്റത്തെത്താൻ, ഒരറ്റം പിടിക്കാൻ രാത്രിയെന്നില്ല പകലെന്നില്ല ജീവിത ഭാരം കൊണ്ടും ആവശ്യങ്ങൾ കൊണ്ടും നാളെയുടെ സന്തോഷം ഓർത്തുകൊണ്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മനുഷ്യ ജീവിതത്തിൽ ഇപ്പോഴത്തെ പ്രകൃതിയുടെ പ്രതിഭാസങ്ങളും ലോകത്തിൻ്റെ പോക്കും ഇതെല്ലാം കാണുമ്പോൾ മനുഷ്യൻ്റെ ഊർജം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ദൈവത്തിൻ്റെ വചനം വ്യക്തമായി നമ്മെ ധൈര്യപ്പെടുത്തുന്ന ഒത്തിരി ഭാഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഞാൻ വെറുതെ അധ്വാനിച്ചു, എൻ്റെ ശക്തിയെ വ്യർത്ഥമായും നിഷ്ഫലമായും ചെലവഴിച്ചു എന്ന് പറയുന്ന ഒരു ഇസ്രായേൽ ജനത്തോട് ദൈവത്തിൻ്റെ ആത്മാവിൽ സ്തോത്രം ഒരു ധൈര്യത്തിൻ്റെ വാക്കുകൂടാണ് അതിൻ്റെ അടിയിൽ ചേർത്തിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം, എൻ്റെ പ്രതിഫലം, ദൈവത്തിന് സ്തോത്രം, എൻ്റെ ന്യായം, എൻ്റെ പ്രതിഫലം എൻ്റെ ദൈവത്തിൻ്റെ പക്കലുണ്ട്. ഒരു പ്രത്യാശയാണ്. ദൈവത്തിന് സ്തോത്രം. മനുഷ്യനെ എല്ലാം മുൻപോട്ട് നയിക്കുന്നത് ഒരു പ്രത്യാശയാണ്. ദൈവരാജ്യത്തിന് ചില ഡിസിപ്ലിൻസ് ഉണ്ട്. കർത്താവായ യേശു ക്രിസ്തു ഒരു ഉപമ പറയുന്ന സന്ദർഭത്തിൽ സ്തോത്രം വിത്ത് വിതയ്ക്കാൻ പോകുന്ന മനുഷ്യൻ്റെ ഉപമ പറഞ്ഞു. വിത്ത് വിതയ്ക്കുന്നവൻ അധികം വിത്ത് വിതയ്ക്കുകയാണ്. അതിനകത്ത് സ്തോത്രം വിത്ത് വിതച്ചപ്പോൾ കുറച്ച് വിത്ത് വഴിയരികിൽ വീണു, ചിലത് മുള്ളിനിടയിൽ വീണു, ചിലത് പാറ സ്ഥലത്ത് വീണു, ചിലത് നല്ല സ്ഥലത്ത് വീണു. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഇദ്ദേഹം ശക്തമായിട്ട് തൻ്റെ ജോലി വേർപ്പോടെ അധ്വാനിച്ച് ശക്തമായി വിതച്ചു കൊണ്ടിരിക്കുമ്പോൾ 3 ഭാഗവും വേസ്റ്റായി എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. 1 വഴിയരികളെ നഷ്ടപ്പെട്ടു പോയി, 2 ദൈവത്തിന് സ്തോത്രം മുള്ളിനിടയിൽ നഷ്ടപ്പെട്ടു പോയി, പാറയുടെ മേൽ നഷ്ടപ്പെട്ടു,
പിന്നെ ഇതിൻ്റെ ഒരു ഭാഗമാണ് ഇതിന് സ്തോത്രം ഫലം കൊടുക്കുന്നത്. സ്തോത്രം, ഇത് ഫലം കൊടുക്കുമ്പോൾ 30, 60, 100 മേനിയായിട്ട് വിളഞ്ഞു ഫലം കൊടുത്തു എന്നാണ് വായിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. പലപ്പോഴും ഇൻപുട്ട് ചെയ്തതിനനുസരിച്ച് പലപ്പോഴും ഔട്ട്പുട്ട് കിട്ടുന്നില്ലെങ്കിലും ഇവിടെ നാം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഒരു പ്രതിഫലം തരുന്നൊരു ദൈവത്തിന് സ്തോത്രം. നല്ലത് ഒന്ന് വിളഞ്ഞാൽ നഷ്ടപ്പെട്ട 3നെയും ക്രോസ് ചെയ്യുന്നത് പോലെ ആയിരിക്കും ദൈവത്തിൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നത്. ദൈവത്തിന് സ്തോത്രം. യാക്കോബിന് 12 മക്കളുണ്ട്. സ്തോത്രം. ലേയ്ക്ക് ദാസിമാർക്ക്, റാഹേലിൻ്റെ ദാസിമാർക്ക് എല്ലാം കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ ദൈവത്തിന് സ്തോത്രം, റാഹേൽ യാക്കോബിനോട് ചോദ്യം ചോദിക്കുന്നുണ്ട്, നീ എനിക്ക് മക്കളെ തന്നില്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും. ഹൈ ടെൻഷനിലുള്ളൊരു ചോദ്യമാണ്. ദൈവത്തിന് സ്തോത്രം. മറ്റുള്ളവർക്കെല്ലാം കുഞ്ഞുങ്ങളുണ്ടാകുന്നു, 1, 2, 3 എല്ലാം ഉണ്ടാകുമ്പോൾ എനിക്ക് ഒരു കുഞ്ഞില്ലല്ലോ, ഞാൻ ഇതിനെയെല്ലാം കണ്ട് ആശ്വസിക്കുകയല്ലാതെ എൻ്റെ ഉദരത്തിൽ നിന്ന് പറന്ന ഒന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് യാക്കോബിനോട് അസാധ്യമായൊരു ചോദ്യം ചോദിക്കുക. നീ എനിക്ക് കുഞ്ഞിനെ തന്നില്ലെങ്കിൽ, മക്കളെ തന്നില്ലേ ഞാൻ മരിച്ചു പോകും. യാക്കോബിനൊരു മറുപടി പറയുന്നുണ്ട്. സ്തോത്രം. ഞാൻ നിനക്ക് മക്കളെ തരാൻ ഞാൻ എന്താ ദൈവമാണോ? ദൈവത്തിൻ്റെ സ്ഥാനത്താണോ? എന്നാൽ ആ ഞരങ്ങിയ പ്രാർത്ഥനയും ആ ഞരങ്ങിയ വേദനയും അറിയുന്ന ദൈവം റാഹേലിനെ സന്ദർശിച്ചു. അവൾക്ക് ആദ്യമായി ഒരു മകനെ കൊടുത്തു. അവൻ്റെ പേരാ ജോസഫ്. ഞാനൊരു കാര്യം പറയാം, അല്പം ലേറ്റ് ആയാലും ശരി, സ്തോത്രം, അധികം കിട്ടിയില്ലേലും ശരി, 1 പറഞ്ഞാലും ബാക്കി 11 വെല്ലുന്നതാണ് യോസേഫ് എന്ന് പറയുന്നത്. ദൈവത്തിന് സ്തോത്രം. ഫലം കിട്ടാതിരിക്കത്തില്ല. അത് ദൈവം തരുമ്പോൾ നഷ്ടപ്പെട്ടതും ശൂന്യമായതും എല്ലാം തന്നെ ചേർത്ത് തരുവാൻ ദൈവം വിശ്വസ്തനാണ്. ദൈവത്തിന് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഒത്തിരി വർഷങ്ങൾ കഷ്ടപ്പെട്ട് കടത്തിൽ ആണ്ടുപോകുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഒത്തിരി അധികം സ്തോത്രം ഭാരപ്പെട്ടിട്ട് ശൂന്യമായി പോയ ആളുകൾ ഒത്തിരി ഉണ്ട്. ജീവിതത്തിൻ്റെ നല്ല പ്രായം എത്തുമ്പോൾ ഒന്നുമില്ല, കാണിക്കാൻ ഒന്നുമില്ലാത്ത ജനങ്ങൾ ഒത്തിരി ഉണ്ട്. ശുശ്രൂഷ മണ്ഡലങ്ങളെ നോക്കുകയാണെങ്കിൽ ഒരു പുരുഷായുസ് മൊത്തം പലയിടങ്ങളിൽ പോയി സുവിശേഷ പേര് സഭകളിൽ ഇരുന്ന് അനേക ദൈവദാസന്മാർ അവരുടെ പ്രായമായ സമയത്ത് അവർ ഒരു ഓട്ടം ഓടി തികച്ചതിന് ശേഷം ഒന്നും കാണിക്കാനില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട്. എന്നാൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്, നമുക്ക് പ്രതിഫലം തരുന്നൊരു ദൈവമുണ്ട്. സ്തോത്രം. നമുക്ക് ന്യായം തീർത്തു തരുന്നൊരു ദൈവമുണ്ട്. മോവാബ് രാജാവിനെതിരെ ഇസ്രായേൽ രാജാവും യഹൂദ രാജാവും കൂടെ സ്തോത്രം യുദ്ധത്തിന് പോയി. 7 ദിവസത്തെ വഴി ദൂരം പോയപ്പോൾ അവിടെ സ്തോത്രം മൃഗങ്ങൾക്കും സൈന്യത്തിനും വെള്ളമില്ലാതെ വന്നു. ഭാരപ്പെട്ടു നിൽക്കുമ്പോൾ എലീശ പ്രവാചകന്റെ അടുക്കൽ ചെന്ന് വിവരം അറിയിക്കുമ്പോൾ അദ്ദേഹം പറയുകയാണ്, ഞാൻ യഹോശാഫാത്തിന്റെ മുഖത്തെ ആദരിക്കാതിരിക്കുകയില്ല. വിശ്വാസത്താൽ കിണറുകളെ കുഴിക്കുവീൻ, വെട്ടുവീൻ. സ്തോത്രം. വിശ്വാസത്താൽ കുഴികളെ വെട്ടുവീൻ. ദൈവത്തിന് സ്തോത്രം. ഈ കുഴികളിലെല്ലാം വെള്ളം നിറയും. ദൈവത്തിന് സ്തോത്രം. വിശ്വാസത്താൽ നമുക്ക് വിതയ്ക്കുവാൻ ദൈവം പറയുമ്പോൾ നമ്മൾ വിതയ്ക്കുക. നമ്മൾ കഷ്ടപ്പെടുവാൻ ദൈവം പറയുമ്പോൾ നാം കഷ്ടപ്പെടുക. അതിന് തിരിഞ്ഞ് ചോദ്യമല്ല. ഇവിടെ സാഹചര്യങ്ങളൊന്നുമില്ല, മരുഭൂമിയിലൂടെ യാത്രയാണ്. പക്ഷേ വിശ്വാസത്താൽ കുഴിക്കാൻ പറഞ്ഞാൽ അവർ കുഴിച്ചു. അതിരാവിലെ നോക്കുമ്പോൾ സ്തോത്രം ഏതോ വഴി വെള്ളം സ്തോത്രം കുതിച്ച് ചാടി വരികയാണ്. സ്തോത്രം. സകല മൃഗങ്ങളും കുടിക്കുമാറ് സ്തോത്രം ആവശ്യം നടത്തുമാറ് ദൈവം പ്രവർത്തിച്ചു. ഒരു കാര്യം വളരെ സത്യമാണ്, എത്ര മരുഭൂമിയുടെ അനുഭവമായാലും, എത്ര യുദ്ധത്തിൻ്റെ അനുഭവമായാലും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് പറയുകയാണ്, ക്ഷീണിച്ചു പോകരുത്, ഭാരപ്പെട്ടു പോകരുത്, പ്രയാസപ്പെട്ടു പോകരുത്. ഞാൻ വെറുതെ അധ്വാനിച്ചല്ലോ, ഞാൻ കഷ്ടപ്പെട്ടല്ലോ, എൻ്റെ എനർജി, എൻ്റെ ആരോഗ്യം, എൻ്റെ സമയം എല്ലാം ഞാൻ നഷ്ടപ്പെടുത്തി കളഞ്ഞല്ലോ എന്ന് നമ്മൾ ചിന്തിക്കരുത്. വിതച്ചുകൊണ്ടേയിരിക്കുക, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക, ചോദിച്ചുകൊണ്ടേയിരിക്കുക, ഉപവാസത്തോടും കണ്ണുനീരോടും അടുത്തുകൊണ്ടേയിരിക്കുക, ദൈവവചനത്തിൽ വിശ്വസിക്കുക, ദൈവവചനത്തിൽ ആശ്രയിച്ചു കൊണ്ടേയിരിക്കുക, വാഗ്ദത്തങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുക. ദൈവത്തിന് സ്തോത്രം ഞാൻ സ്തുതിക്കുന്നു. എക്ലേഷ്യാസ്റ്റിക്കൽ സഭാപ്രസംഗി 11-ാമത്തെ അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ പറയുന്നത്,
നിന്റെ അപ്പത്തെ വെള്ളത്തിൻ്റെ മേൽ എറിയുക, ഏറിയ നാൾ കഴിയുമ്പോൾ കഴിഞ്ഞിട്ട് നിനക്ക് തിരിച്ചു കിട്ടും. അതൊരു ദൈവത്തിൻ്റെ പ്രിൻസിപ്പിളാണ്. അപ്പത്തെ നീ എറിയുക, നിനക്ക് ഏറിയ നാൾ കഴിയുമ്പോൾ ചിലത് അന്ന് കിട്ടത്തില്ല, സ്വത്രം, ചിലത് അടുത്ത വർഷം കിട്ടിയെന്ന് വരത്തില്ല, ചിലതിന് ഒത്തിരി വെയിറ്റിംഗ് ആവശ്യമായിരിക്കാം. പക്ഷെ വിശ്വസ്തയോടുകൂടെ ആ ഡ്യൂട്ടി ചെയ്താൽ, വിശ്വസ്തയോടുകൂടെ നാം ആ പ്രവൃത്തി ചെയ്തുകൊണ്ടിരുന്നാൽ, ദൈവത്തിൻ്റെ ആത്മാവ് അടുത്തത് എഴുതി വച്ചിരിക്കുന്നത്, കാറ്റിനെ അല്ലെങ്കിൽ വിചാരിക്കുന്നവൻ വിതയ്ക്കുന്നില്ല. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. മേഘങ്ങളെ നോക്കുന്നവൻ കൊയ്യുന്നുമില്ല. രാവിലെ നിന്റെ വിത്ത് വിതയ്ക്ക, സ്തോത്രം. വൈകുന്നേരത്ത് നിന്റെ കൈ ഇളച്ചിരിക്കരുത്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക, സ്തോത്രം. ഫലം ഇതാണോ അതാണോ രണ്ടും കൂടി ഒരുമിച്ചാണോ കിട്ടും നമുക്ക് അറിയത്തില്ല. ഗർഭിണിയുടെ ഉദരത്തിൽ ഉരുവാകുന്നത് പോലെ നിനക്ക് ദൈവത്തിന്റെ പ്രവൃത്തിയെ ഗ്രഹിക്കാൻ കഴിയയില്ല. ഒന്നും സംശയിക്കണ്ട, ഒരു മുൻവിധിയും വേണ്ട. വിശ്വാസത്താൽ മുഴങ്കാലിൽ പ്രാർത്ഥിക്കുക, കരങ്ങളെ ഉയർത്തിക്കൊണ്ട് ദൈവത്തോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഏത് സാഹചര്യങ്ങളെ മാറ്റിമറിക്കുവാൻ ദൈവം വിശ്വസ്തനാണ്. ചില സന്ദർഭത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ദൈവത്തിന് സ്തോത്രം ആളുകൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുകയില്ല, നാം സഹായിച്ചവർ നമുക്ക് പ്രയോജനപ്പെടുകയില്ല, നമ്മൾ അധ്വാനിച്ച ഇടത്തു നിന്ന് നമുക്കൊരു ഫലം കിട്ടിയെന്ന് വരത്തില്ല. എന്നാൽ ദൈവത്തിന്റെ പ്രവൃത്തി വലിയ അത്ഭുതകരമാണ്. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം. യോഹന്നാന്റെ സുവിശേഷം 4-ാമത്തെ അധ്യായത്തിന്റെ 38-ാമത്തെ വാക്യത്തിൽ കർത്താവ് പറയുന്ന ഒരു വചനമുണ്ട്. ദൈവത്തിന് സ്തോത്രം. നിങ്ങൾ അധ്വാനിക്കാത്ത ഇടത്ത് നിന്ന് കൊയ്യേണ്ടതിന് വേണ്ടി ഞാൻ നിങ്ങളെ അയച്ചിരിക്കുന്നു. മറ്റുള്ളവർ അധ്വാനിച്ചു, അവർ അധ്വാന ഫലത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചിരിക്കുന്നു. ഇത് ദൈവരാജ്യത്തിന്റെ ഒരു ഡിസിപ്ലിനാണ്, ഒരു സിസ്റ്റമാണ്. പലപ്പോഴും നമുക്കുള്ള വേദന എന്ന് പറയുന്നത് അധ്വാനിച്ചിടത്തുനിന്ന് ലഭിക്കണം, താണടത്തുയരണം, നിന്ദിച്ചവരുടെ മുമ്പിൽ മാനിക്കപ്പെടണം. സ്തോത്രം. നമ്മളെ തകർത്തവരുടെ മുമ്പിൽ നമ്മൾ എഴുന്നേറ്റ് നിൽക്കണം. ഇതൊക്കെയാണ് നമ്മുടെ ഹ്യൂമൻ പ്രിൻസിപ്പിൾ. സ്തോത്രം. ചിലപ്പോൾ ദൈവം അത് അങ്ങ് അനുവദിക്കും, നമ്മളെ അനുഗ്രഹിക്കും. ദൈവം നമ്മളെ സ്തോത്രം ആ നിലയിൽ ഉയർത്തി ഈ ജനത്തിന്റെ നടുവിൽ തന്നെ ദൈവം നമ്മളെ മാനിക്കും. അഥവാ കഷ്ടപ്പെടുത്ത സ്ഥലത്തു നിന്ന്, വിതച്ച സ്ഥലത്തു നിന്ന് ദൈവം നമ്മളെ അനുഗ്രഹിക്കും. പക്ഷേ ദൈവരാജ്യത്തിന് വേറെ പ്രിൻസിപ്പിൾ ഉണ്ട്. സ്തോത്രം. ഭാരപ്പെടരുത്. കാരണം ദൈവത്തിന്റെ സിസ്റ്റവും ദൈവത്തിന്റെ പ്ലാനും എന്നോടും നിങ്ങളോടുമുള്ളത് ഓരോ കാലഘട്ടത്തിൽ സമയാസമയങ്ങളിൽ വ്യത്യസ്തമായിരിക്കും. സർവജ്ഞാനികളായിട്ട് ഇതൊന്നും ഗ്രഹിച്ച് നമുക്ക് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് പറയാ, വിതയ്ക്കാത്തടത്തുനിന്ന് കൊയ്യേണ്ടതിന് സ്തോത്രം ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നെന്ന്. അതുകൊണ്ട് സ്തോത്രം, ഫലം കിട്ടിയില്ലല്ലോ, വേസ്റ്റ് ആയി പോയല്ലോ, എനിക്കൊന്നും സാധിച്ചില്ലല്ലോ എന്ന് ചിന്തിച്ച ഒരുപക്ഷെ നമ്മുടെ സമയത്തായിരിക്കാം അതിൻ്റെ ഒരു ഫലം കിട്ടുന്നത്, ഒരുപക്ഷെ നമ്മുടെ മക്കളുടെ സമയത്തായിരിക്കാം സ്തോത്രം അത് നമുക്ക് ലഭിക്കുന്നത്. നമ്മളെ കൊണ്ട് കഴിയാത്തത് ഒരുപക്ഷെ തലമുറയെ കൊണ്ടായിരിക്കും ദൈവം ചെയ്യുന്നത്. സ്തോത്രം. അബ്രഹാമിനോട് പറഞ്ഞു, ഞാൻ നിന്നെ അനുഗ്രഹിക്കാമെന്ന്. പക്ഷേ ഈജിപ്തിൽ കൊണ്ടുപോയിട്ടാണ് അവരെ ജാതിയാക്കിയത്. മരുഭൂമിയിൽ വെച്ചാണ് അവർക്ക് മതം, വിശ്വാസം കൊടുത്തത്. സ്തോത്രം. കനാൻ ദേശത്ത് വെച്ചാണ് അവരെ രാഷ്ട്രമാക്കിയത്. ഇതിനൊരു പ്രോസസ്സാണ്. ദൈവത്തിന് സ്തോത്രം. മോവാബി സ്ത്രീയായ ആ രൂത്ത് ആദ്യം സ്തോത്രം അവൾ ഇസ്രായേൽ രാജ്യത്ത് വന്ന് കാലാപറക്കി, പിന്നെ അവൾ കറ്റ പറക്കി, പിന്നെ അതിന്റെ ഉടമസ്ഥനെ സ്വന്തമാക്കി, പിന്നെ അവൾ ആ സ്ഥലത്തിന്റെ ഓണറായി മാറി. ദൈവത്തിന്റെ സ്വന്തം പ്രിൻസിപ്പിൾ വലുതാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഈ വചനം നാം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചു കൊടുക്കുക. 30 വെള്ളിക്കാശിന് യേശുവിനെ വിറ്റെങ്കിൽ 300 വെള്ളിക്കാശിന് ഒരു സ്ത്രീ വന്ന് വെങ്കൽക്കറി ഭരണി പൊട്ടിച്ച് സ്വച്ഛതാംശ തൈലം കർത്താവിന്റെ തലയിൽ ഒഴിക്കുമ്പോൾ കർത്താവ് പറയുകയാണ്, ഇവളെന്നെ പൂശിയത് അധികപ്പറ്റല്ല, ലോകത്ത് സുവിശേഷം പ്രസംഗിക്കുന്ന നാളല്ല ഇവളെ കുറിച്ച് പ്രസംഗിക്കും, അറിയപ്പെടും. ഒരു പ്രതിഫലം നിശ്ചയമുണ്ട്. ദൈവത്തിന് സ്തോത്രം. നമുക്കൊരു പ്രതിഫലമുണ്ട്, നമുക്കൊരു ന്യായമുണ്ട്. ദൈവത്തിന് മുഖപക്ഷമില്ലല്ലോ, ദൈവത്തിന്റെ സ്വഭാവം ത്യജിച്ചു കളയത്തില്ലല്ലോ. ഈ പ്രത്യേകമായ സ്തോത്രം പ്രതിസന്ധികളുടെ സമയങ്ങളിൽ ദൈവമക്കളെ ഞാൻ ഓർപ്പിക്കുകയാണ്, ഒരിക്കലും നിരാശയുടെ വാക്കുകൾ വേണ്ട. സ്വർഗത്തിലെ ദൈവം നമ്മോട് കൂടെയുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഞാൻ നിഷ്ഫലമായി, എൻ്റെ പ്രയത്നം നിഷ്ഫലമായി പോയി, എൻ്റെ ശക്തി നിഷ്ഫലമായി പോയി, എൻ്റെ സമയം
എൻ്റെ ആരോഗ്യം, എൻ്റെ സാമ്പത്തികം, എനിക്ക് ഒന്നും ആയില്ലല്ലോ എന്നുള്ള ഭാരം വേണ്ട. ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നിനക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവമുണ്ട്. നമ്മൾ വായിച്ച അധ്യായത്തിലെ 14-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, യഹോവ എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, കർത്താവ് എന്നെ മറന്നു കളഞ്ഞിരിക്കുന്നു എന്ന്. സ്വത്രം, ഹല്ലേലൂയ. എന്തുകൊണ്ട് പറയുന്നു? സ്വത്രം, ഒരു സ്ത്രീ തന്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച മകനെ സ്വത്രമോട് കരുണ തോന്നാതിരിക്കുമോ? അവർ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറക്കയില്ല. നമ്മെ മറക്കാത്ത ഒരു കർത്താവിന്റെ കരങ്ങളിൽ എല്ലാവരും നമ്മളെ കൈവിടുമ്പോൾ, എല്ലാവരും നമ്മളെ ഉപേക്ഷിക്കുമ്പോൾ, എല്ലാവരും നമ്മളെ മറന്നു പോകുമ്പോൾ, ആർക്കും നമ്മളൊരു സബ്ജക്റ്റ് ആകാതിരിക്കുമ്പോൾ, സ്തോത്രം, നമ്മെ വിളിച്ചവനും വേർതിരിച്ചവനും രക്തം തന്നവനും നമുക്ക് വേണ്ടി ജീവനെ തന്നവനാകുന്ന കർത്താവ് പറയാണ്, ആരെല്ലാം മറന്നാലും, പെറ്റമ്മ മറന്നാലും അവൻ നമ്മെ മറക്കയില്ല. ധൈര്യപ്പെടാം, ബലപ്പെടാം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.